ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. കുറേ നാളായി വിശേഷങ്ങളും വിവരങ്ങളൊക്കെ അറിഞ്ഞിട്ടില്ലേ. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാനൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത്. പ്രകൃതി സ്നേഹികളായ കുറച്ച് മക്കളുടെ വിവരങ്ങളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട്. കുറച്ച് മക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെൻ്റെ മക്കൾ തന്നെയാണ് കേട്ടോ. ഇത് നാജിക്കുട്ടൻ, ആൾ നല്ലൊരു പ്രകൃതി സ്നേഹിയാണ്. കുറേ സംഗതികൾ ആളെക്കുറിച്ച് പറയുകയാണെങ്കിലുണ്ട്. ഇത് സജിക്കുട്ടനും അജിക്കുട്ടനും, ഇവരും അതുപോലെ തന്നെയാണ്. വളരെയധികം പ്രകൃതിയോട് ഇണങ്ങിയിട്ടുള്ള ആൾക്കാരാണ്. ഇത് അനുക്കുട്ടൻ, ഇവനെ കണ്ടാൽ തന്നെ അറിയാം ഒരു കർഷക സ്റ്റൈലിലാണ് ആളുള്ളത്. ഇത് ഫിനുക്കുട്ടൻ. ഇതെല്ലാവരും എൻ്റെ ബ്രദേഴ്സിൻ്റെ മക്കളാണ്. അപ്പോൾ ഇവരുടെ കുറേ വിശേഷങ്ങളാണ് നമ്മൾക്കിന്ന് കേൾക്കാനുള്ളത്. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. വെറുതെ ഒരു ഗ്ലാസും ഒരു കുപ്പിയും കണ്ടപ്പോൾ വെറുതെ ഒരു ചെടി വെച്ചാണ്. അപ്പോൾ നല്ലതേ ഉണ്ടായി. ചെറുത് തന്നെ വെച്ചപ്പോൾ നല്ല വലുതായി ഉണ്ടായി. നല്ല രസമുണ്ട് കാണാൻ. ഇതൊരു തരം 10 മണി മുല്ലയാണ്. ഇത് നിങ്ങളൊരു മഞ്ഞ പൂവൊക്കെ ഉണ്ടാവും, നല്ല രസമാണ്. ഇതിപ്പോൾ പ്രൂൺ ചെയ്യാൻ അയക്കണോ. മഴക്കാലം ആകുമ്പോൾ നല്ലോണം പ്രൂൺ ചെയ്യണം. ഇത് ഞാൻ ടയർ ഇവിടെ വെറുതെ കിടക്കാൻ കണ്ടപ്പോൾ വെറുതെ ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. ഇപ്പോൾ നല്ല രസമുണ്ട് കാണാൻ. ഇതിൽ ഞാൻ വട്ടക്സറോ എന്നൊരു മീനായിട്ടത്, കുട്ടികളെ ഇട്ടത് ഇപ്പോൾ നല്ല വലുതായി. ഇതിൽ ഞാൻ പായലൊക്കെ ഇട്ടിട്ടുണ്ട്, വാട്ടർ പ്ലാന്റ്സ്. ഇതെൻ്റെ കയ്യിൽ റോസാണ്. ഇതാണ് ഞാൻ എൻ്റെ വീട്ടിൽ ആദ്യമായിട്ട് നട്ട പ്ലാന്റ്. ഇപ്പോൾ നന്നായിട്ട് ആയിട്ടുണ്ട്, നന്നായിട്ട് വളർന്നിട്ടുണ്ട്. ആ ആൾക്കാർക്ക് ഇതിങ്ങനെ വെട്ടി കൊടുക്കാറുണ്ട്. എന്തൊരു പാത്രങ്ങൾ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിലും അത് നാശമായി കഴിഞ്ഞാൽ അത് നാജിയുടെ പോട്ടായിട്ടാണ് പിന്നെ കാണുക നമ്മളവിടെ. അപ്പോൾ അത്രയും ഉഷാറാണ്. ഇനി നമ്മൾക്ക് നാജിക്ക് കുറച്ച് കിളികളുണ്ട്. ആ കിളികളെ കുറിച്ചിട്ടുള്ള വിശേഷങ്ങൾ അറിയാം. നാജിക്ക് ഈ കിളികളെ വളർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം എങ്ങനെയാണ് ഉണ്ടായത്? ഇവിടെ കുറച്ച് പ്ലൈവുഡിൻ്റെ മരങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ ഒരു കൂടുണ്ടാക്കി തന്നു. കൂട്ടിൽ എന്താ ഇടേണ്ടത് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞ ലവ് ബേർഡ്സിനെ ഇടാന്ന്. അപ്പോൾ ഇങ്ങനെ ലവ് ബേർഡ്സിനെ നാജിക്ക് കിട്ടിയത് പുറത്തുനിന്ന് വാങ്ങിച്ചതാണോ, അതാരെങ്കിലും ഗിഫ്റ്റായിട്ട് തന്നതാണോ, എന്താണ്? മൂത്തമ്മൻ്റെ വീട്ടിൽ ലവ് ബേർഡ്സ് ഉണ്ട് പറഞ്ഞു. അപ്പോൾ അവർ തന്നാണ് ലവ് ബേർഡ്സ്. ഓക്കെ, അപ്പോൾ വേസ്റ്റായിട്ട് കുറച്ച് മരങ്ങളെ കണ്ടപ്പോൾ അതുകൊണ്ട് കുട്ടിക്ക് ഉപ്പ കിളിക്കൂട് ഉണ്ടാക്കി തന്നു. അങ്ങനെ അതിലേക്ക് കിളികളെ മൂത്തമ്മയും തന്നു അല്ലേ. അങ്ങനെ ഇപ്പോൾ നല്ല ഉഷാറിൽ കിളികൾ നല്ല അടിപൊളിയായിട്ട് വളർന്ന് നല്ല നാജിയുടെ കയ്യിൽ നല്ല കെയറോട് കൂടിയിട്ട് പോകുന്നുണ്ട് അല്ലേ. ഈ കിളികളെ കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നാജി ഒറ്റയ്ക്ക് തന്നെയാണോ ചെയ്യാറ്, അതോ ആരെങ്കിലും സഹായം ഉണ്ടാവാറുണ്ടോ? ഉപ്പ സഹായിക്കലായിരുന്നു. പിന്നെ ഇപ്പോൾ ദീദി സഹായിക്കലുണ്ട്. കെയറിങ്ങും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് കുറച്ച് യൂട്യൂബിലൊക്കെ നോക്കും. പിന്നെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു തരും. അപ്പം നാജിക്ക് ഫ്രണ്ട്സിൻ്റെ അടുത്തുനിന്നും വീട്ടുകാരുടെ അടുത്തുനിന്നൊക്കെ നല്ല സപ്പോർട്ട് ഉണ്ട് അല്ലേ. ഓക്കേ, പിന്നെ ഈ കിളികൾ മുട്ടയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് സ്പെഷ്യൽ കെയർ കൊടുക്കണ്ടേ? അത് മുട്ട വിരിഞ്ഞ് ചെറിയ കൈക്കുഞ്ഞുങ്ങളാവുമ്പോൾ അവർക്ക് എന്തൊക്കെ കെയറുകളാണ് നമ്മൾ കൊടുക്കേണ്ടത്? അതല്ലെങ്കിൽ മുട്ട ഇടുന്ന കിളികളാണെന്നുണ്ടെങ്കിൽ മുട്ട ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ എങ്ങനെയാണോ അവർക്ക് അതിന് എന്തെങ്കിലും സ്പെഷ്യലായിട്ടുള്ള തീറ്റകളോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? കിളികൾ മുട്ടയിടുന്ന മുമ്പ് നമ്മളൊരു കാൽസ്യം കൊടുക്കും. കടൽ നാക്ക്, കണവനാക്ക് പറയും. അത് വാങ്ങി കൊടുക്കും. അപ്പോൾ മുട്ടക്കാല ഉറപ്പും അത് വേഗം ഹാച്ച് ആവാൻ അത് സഹായിക്കും. ഹാച്ചായി കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഫുഡ് കൊടുത്താൽ മതി. അതിൻ്റെ തള്ളാരനെ അതിനെ നോക്കും. നമുക്ക് കുറച്ചുകൂടി ആ കുട്ടികളിലൂടെ ഫുഡ് നമ്മൾ കൊടുക്കണം, കൂട്ടിൽ വെച്ചെടുക്കണം. എന്നാൽ കുട്ടികളെ അതിന് തള്ള നോക്കും.
ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ അല്ലേ. ഇനി നമ്മൾക്ക് ഇതിനെ എങ്ങനെ കെയർ ചെയ്യുന്നത്, അതിൻ്റെ ക്ലീനിങ് കാര്യങ്ങൾ, കൂടൊക്കെ നമ്മൾക്ക് എപ്പോഴും വൃത്തിയാക്കണ്ടേ. അപ്പോൾ ഇതിൻ്റെ തീറ്റകളെ കുറിച്ചിട്ട്, ഗപ്പികളെ കുറിച്ചിട്ട് ഒക്കെ നമുക്ക് വേറൊരു വീഡിയോയിൽ കാണിക്കാം. ഇനി ബാക്കിയുള്ള ബ്രദേഴ്സിൻ്റെ മക്കളുടെ വിശേഷങ്ങളിലേക്ക് പോയി നോക്കാം. ഈ മണ്ണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറേ പറയാനുണ്ട്. ഞാൻ കളിച്ച് തിമിർത്ത് വന്നിട്ടുള്ള മണ്ണാണ്. ഞങ്ങളുടെ തറവാടാണ്. അപ്പോൾ ഇവിടെ മൂത്ത ബ്രദറും ഇളയ ബ്രദറുമാണ് ഇവിടെ ഉള്ളത്. ഇത് സജു. ഇവനും നല്ലൊരു പ്രകൃതി സ്നേഹിയാണ്. അടുക്കളത്തോട്ടും ഗാർഡനും ഒക്കെ നന്നായിട്ട് പരിപാലിക്കും. അതോടൊപ്പം തന്നെ കളികളിലും ഒക്കെ നല്ല ആക്റ്റീവായിട്ടുള്ള ഒരാളാണ്. എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും ആൾ നല്ല എനർജറ്റിക് ആയിട്ടാണ് ചെയ്യുക. അപ്പോൾ ഇവരുടെ കുറച്ച് വിശേഷങ്ങളും നമ്മൾക്ക് ചോദിച്ചു നോക്കാം. സജുമോനെ, നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു മോട്ടിവേഷൻ അത് എവിടെ നിന്നാണ് കിട്ടിയത്? നിങ്ങൾ ആരുടെയെങ്കിലും കണ്ടിട്ടാണോ അതോ നിങ്ങൾക്ക് സ്വയം തോന്നിയതാണോ? എങ്ങനെയാണ്? ഒരു കാര്യത്തിൽ ഏറ്റവും കൂടുതൽ മോട്ടിവേഷൻ നിന്നിട്ടുള്ളത് ഉമ്മമ്മയാണ്. ഉമ്മമ്മ അവിടെ പണിയെടുക്കുമ്പോഴൊക്കെ അടുത്ത് വിളിച്ചിട്ട് പണിയെടുക്കാൻ കൂട്ടുമായിരുന്നു. ഇപ്പോൾ ഈ ഒരു സമയത്ത് ഉമ്മമ്മ കൂടെ ഇല്ല എന്നാണ് ഏറ്റവും വലിയ സങ്കടം. ഉമ്മമ്മ കഴിഞ്ഞ ലോക്ക്ഡൗണിൽ മരിച്ചുപോയി. ഏറ്റവും ആദ്യത്തെ ലോക്ക്ഡൗണിൽ ഉമ്മമ്മ മരിച്ചുപോയി. മോന് പറഞ്ഞത് വളരെയധികം കറക്റ്റാണ്. ഉമ്മ ഞങ്ങളൊക്കെ ചെറുതാകുമ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. എന്ത് കാര്യം ഉമ്മ ചെയ്യുകയാണെങ്കിലും ഞങ്ങളെയും കൂടെ കൂട്ടും. ഞങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഞങ്ങളെക്കൊണ്ട് ചെയ്യിപ്പിക്കും. അപ്പോൾ ശരിക്കും നമുക്കതൊരു മോട്ടിവേഷനാണ് അടുത്ത പണി ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഫുള്ളി എൻഗേജ്ഡ് ആയിട്ടുള്ളൊരവസ്ഥയിലാണ് നമ്മളുണ്ടായിരിക്കുക. ഫുള്ളി എൻഗേജ്ഡ് ആക്കുക എന്നുള്ളത് തന്നെയാണ് ഉമ്മയുടെ ലക്ഷ്യം. അപ്പോൾ മക്കളെയും പേരക്കുട്ടികളെയും ഉമ്മ അങ്ങനെ തന്നെയാണ് ഉണ്ടായിരുന്നത്. നിങ്ങളുടെ ഈ അടുക്കളത്തോട്ടത്തിൽ എന്തൊക്കെ തരത്തിലുള്ള പച്ചക്കറികളാണ് നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്? അത് വിത്തുകളായിട്ട് പാവിയതാണോ അതോ തൈകളായിട്ട് വെച്ചതാണോ? അടുക്കളത്തോട്ടത്തിന് ഞങ്ങൾ വിത്തുകളാണ് കൂടുതലും ശേഖരിച്ചിരുന്നത്. കുറച്ച് തൈകൾ കിട്ടിയിരുന്നു. വെണ്ടക്ക, തക്കാളി, വഴുതനങ്ങ, പച്ചമുളക്, ചിരങ്ങ, കുമ്പളങ്ങ, പടവലങ്ങ, ചീര, ചോളം, മത്തൻ, പയർ എന്നീ തുടങ്ങിയ ധാരാളം വിത്തുകൾ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ വഴുതനങ്ങ, വെണ്ടക്ക, തക്കാളി, പയർ, കുമ്പളങ്ങ, പച്ചമുളക് എന്നിവയാണ് വിളവെടുക്കാൻ കഴിഞ്ഞത്. ഇവനെ പരിചയപ്പെടുത്താൻ വിട്ടുപോയതാണേ. ഇത് അജ്മോനാണ്. സജ്മോൻ്റെ താഴെയുള്ള ആളാണ്. ഇവർ 2 മക്കളാണ്. ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പച്ചക്കറികളും നിങ്ങളുടെ ഈ അടുക്കളത്തോട്ടത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ് അല്ലേ. ശരിക്കും നല്ല ഓർഗാനിക്കായിട്ട് തന്നെ നമുക്ക് കഴിക്കാനും പറ്റും. അതുപോലെ തന്നെ ഞാൻ നേരത്തെ ചോദിക്കാൻ വിട്ടുപോയതാണ്, ചെടിച്ചട്ടി നിങ്ങൾ മണ്ണിൽ ഇറക്കി വെക്കുന്നതായിട്ട് കണ്ടല്ലോ, അതെന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്? അതുകൊണ്ട് എന്തെങ്കിലും പ്രത്യേകിച്ച് ബെനിഫിറ്റ് ഉണ്ടോ? ഞങ്ങൾ ഓടിക്കളിക്കുന്ന മുറ്റത്താണ് ഞങ്ങളുടെ കൊച്ചു ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓടിക്കളിക്കുമ്പോൾ ചെടികൾക്ക് കേടുപാടുകൾ സംഭവിക്കാതിരിക്കുവാനാണ് ചെടിച്ചട്ടികളെ മണ്ണിൽ താഴ്ത്തി വച്ചിരിക്കുന്നത്. മറ്റൊരു കാരണം, ഈ ചട്ടികൾക്ക് ചുറ്റും ഞങ്ങൾ 10 മണി മുല്ല നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അത് വിവിധ നിറങ്ങളിലുള്ളതിനാൽ വ്യക്തമായി കാണുന്നതിന് വേണ്ടി കൂടിയാണ് ചെടിച്ചട്ടികളെ മണ്ണിൽ താഴ്ത്തി വച്ചിരിക്കുന്നത്. അത് നല്ലൊരു ഐഡിയ ആണല്ലോ. പ്രത്യേകിച്ച് ആമ്പിള്ളേരാവുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കലൊക്കെ കൂടും. അപ്പോൾ ചെടിച്ചട്ടി താഴെ വീണ് പൊട്ടാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മോചനമായിട്ടാണ് നിങ്ങൾ ചെടിച്ചട്ടി മണ്ണിൽ കുഴിച്ചിടുന്നത് അല്ലേ. അതോടൊപ്പം തന്നെ ചെറിയ മണ്ണിൽ പതിഞ്ഞു കിടക്കുന്ന ചെടികളൊക്കെ നല്ലോണം ഭംഗിക്ക് കാണാൻ വേണ്ടിയിട്ടും ഇത് സഹായമാവുകയും ചെയ്യും. നല്ലൊരു ഐഡിയ. ലോക്ക്ഡൗണൊക്കെ കഴിഞ്ഞ് ക്ലാസ്സൊക്കെ തുടങ്ങിക്കഴിഞ്ഞാലും ഇത് മുന്നോട്ട് കൊണ്ടുപോകുമല്ലോ അല്ലേ. എന്തായാലും നല്ല രീതിയിൽ കൂടെ തന്നെ ആവട്ടെ എല്ലാ കാര്യങ്ങളും. ഒഴിവു സമയം നന്നായിട്ട് നമ്മൾ യൂട്ടിലൈസ് ചെയ്യാം. ഇത് അനു, ഫിനു,
സനു. ഇവർ എൻ്റെ മൂന്നാമത്തെ ബ്രദറിൻ്റെ മക്കളാണ്. ഇവരുടെ വീട്ടിലും ഇതുപോലെ തന്നെയാണ്. അടുക്കളത്തോട്ടവും ഗാർഡനിങ്ങും ഒക്കെ നല്ല ഉഷാറായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ നെക്സ്റ്റ് ഞാൻ അപ്ലോഡ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ വീഡിയോയുടെ ലെങ്ത്ത് കൂടിപ്പോവും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ മക്കളെയും ഇതുപോലെ നിങ്ങൾ മോട്ടിവേഷൻ കൊടുത്തിട്ട് കൂടെ നിർത്തിയിട്ട് ഇതുപോലെ പ്രകൃതിയെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് പഠിപ്പിക്കുക. ഈ ഒരു ലോക്ക്ഡൗണിൽ നമുക്ക് നമ്മളുടെ മക്കളോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാര്യമാണിത്. അവർക്ക് പ്രകൃതിയെ സ്നേഹിക്കാൻ പറ്റുക, ആ ഒരു ബെനിഫിറ്റെങ്കിലും നമ്മൾക്ക് ഈ ഒരു ലോക്ക്ഡൗണോട് കൂടിയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്. താങ്ക് യു ഫോർ വാച്ചിങ്.